जय राधा माधव कुंज बिहारी, जय गोपी जन वल्लभ गिरिवरधारी, जय गोपी जन वल्लभ गिरिवरधारी। यशोदानंदन व्रज जनरंजन, यशोदानंदन व्रज जनरंजन, यमुना तीरा वनचारी, यमुना तीरा वनचारी। जय राधा माधव कुंज बिहारी, जय गोपी जन वल्लभ गिरिवरधारी, यशोदानंदन व्रज जनरंजन, यमुना तीरा वनचारी। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। जय जय प्रभुपाद प्रभुपाद, जय श्रीला प्रभुपाद। जय जय गुरुदेव, जय जय गुरुदेव। नित्य गौर हरि बोल, हरि बोल, हरि बोल, नित्य गौर हरि बोल। हरे कृष्ण. ശ്രീ ശ്രീ രാധാഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 1 ശ്ലോകം 16. ഓമജ്ഞാനതിമിരാന്ധസ്യ നനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിധാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യോ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. നിത്യാനന്ദം മഹന്നവമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യനാമ്നേ കൃഷ്ണ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമി. നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധരൻ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഹരിചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. प्रभुपाद की जय, श्रीमद् भागवतम की जय. हरे कृष्ण. ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय. को वा भगवदस्तस्य पुण्य श्लोकेड्य कर्मणा शुद्धि कामो न दृणयादृश कलिमलापहम्. को वा भगवदस्तस्य पुण्य श्लोकेड्य कर्मणः शुद्धि कामो न शृणुयादृश कलिमलापहम्. को वा भगवदस्तस्य पुण्य श्लोकेड्य कर्मणः शुद्धि कामो न
शृण्वा दृशकलिमलापहं ഹരേ കൃഷ്ണ. 2-3 പേര് ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. സുവർണപുരം മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. को वा भगवतस्तस्य पुण्यश्लोकेऽद्य कर्मणः शुद्धिकामो न शृणुयादृश कलिमलापहम्. हरे कृष्ण. हरे कृष्ण. पद्मकुमारी माताजी हरे कृष्ण. हरे कृष्ण प्रभु. ओम नमो भगवते वासुदेवाय. को वा भगवतस्तस्य पुण्यश्लोकेऽद्य कर्मणः शुद्धिकामो न शृणुयादृश कलिमलापहम्. हरे कृष्ण. हरे अनिता माताजी हरे कृष्ण. हरे कृष्ण. को वा भगवतस्तस्य पुण्यश्लोकस्य कर्मणः शुद्धिकामो न शृणुयादृशः कलिमलापहम्. हरे कृष्ण. हरे कृष्ण. सिंधुराणी माताजी हरे कृष्ण. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. को वा भगवदत्तस्य पुण्यश्लोकेऽद्य कर्मणा शुद्धिकामो न शृणुयादस्य कलिमलापहम्. हरे कृष्ण. हरे कृष्ण. शारदा माताजी हरे कृष्ण. हरे कृष्ण. चोलिकोळु माताजी हरे ओम कृष्ण. नमो भगवते वासुदेवाय. को वा भगवतस्तस्य पुण्यश्लोकेऽद्य कर्मणः शुद्धिकामो न शृणुयादृश कलिमलापहम्. हरे कृष्ण. हरे कृष्ण. मालती माताजी हरे कृष्ण. चोलिकोळु माताजी हरे कृष्ण. कलिमलापहम्. हरे कृष्ण. हरे हरे कृष्ण. हरे कृष्ण. ओके हरे कृष्ण. हरे कृष्ण. അടുത്ത ശ്ലോകം മറ്റുള്ളവർക്കൊക്കെ അടുത്ത ശ്ലോകം ചൊല്ലാം. ഹരേ ഹരേ കൃഷ്ണ. അതിന്റെ വേർഡ് ടു വേർഡ് മീനിങ് നോക്കാം. ക ആര്, വാ സന്തോഷത്തോടെ, ഭാഗവത ഭഗവാന്റെ, തസ്യ അദ്ദേഹത്തിന്റെ, പുണ്യ നന്മകൾ, ശ്ലോക ഈട്യ പ്രാർത്ഥനകളാൽ ആരാധിക്കുന്നു, കർമ്മണ കർമ്മങ്ങൾ, ശുദ്ധികാമ സർവവിധ പാപങ്ങളിൽ നിന്നുള്ള മുക്തിവാഞ്ച, ന ഇല്ലാത്തത്, ശൃണുവാ ശ്രവിക്കുക, യസ്യ മഹാത്മ്യങ്ങൾ, കലിയുഗത്തിന്റെ, മഹാമഹം പാപനിർമോചന പ്രതിസന്ധി. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം: കലിയുഗത്തിലെ പാപകർമ്മങ്ങളിൽ നിന്നും മോചനം നേടുവാനായി നന്മ നിറഞ്ഞ ഭഗവത് മഹാത്മ്യങ്ങൾ ശ്രവിക്കാൻ താല്പര്യം കാട്ടാത്ത ആരുണ്ട് ഇവിടെ? ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. മല്യുണ്ണി മാതാജി ഭാവാർത്ഥം വായിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. കലഹപ്രിയം എന്ന സവിശേഷ ലക്ഷണത്തോടു കൂടിയതാകയാൽ കലിയുഗം അതീവ അയോഗ്യമായ യുഗമാണ്, അഥവാ അത്യന്ത ദണ്ഡനാർഹമായ യുഗമാകുന്നു. നിസ്സാര തെറ്റിദ്ധാരണ മൂലം കലാപങ്ങൾ ഉണ്ടാകുന്ന വിധം പാപനിർഭരമായി തീർന്നിരിക്കുന്നു കലിയുഗം. സ്വാർത്ഥമതികളല്ലാത്തവരും കർമ്മഫലങ്ങളിൽ നിന്നും ശുഷ്ക ദാർശനിക വീക്ഷണങ്ങളിൽ നിന്നും സ്വതന്ത്രരായവരുമായ
ഭഗവാനെ ശുദ്ധ ഭക്തിയുത സേവനത്തിൽ മാത്രം സദാ ചിത്തരായവർ ഈ യുഗത്തിന്റെ വിദ്വേഷങ്ങളിൽ നിന്നും നിർമുക്തരാകാൻ കഴിവുള്ളവരായിത്തീരുന്നു. സമാധാനത്തോടെയും മൈത്രിയോടെയും ജീവിക്കാൻ ജനനേതാക്കൾ ഉത്സുകരാണ്. എന്നാൽ ഭഗവത് മാഹാത്മ്യ ശ്രവണം എന്ന ലഘുമാർഗം സംബന്ധിച്ച് യാതൊരറിവും അവർക്കില്ല. പ്രത്യുത അത്തരം നേതാക്കൾ ഭഗവത് മാഹാത്മ്യ പ്രചരണത്തെ എതിർക്കുകയും ചെയ്യുന്നു. അതായത് മൂഢ നേതാക്കൾ ഭഗവത് അസ്തിത്വത്തെ പരിപൂർണമായി നിഷേധിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല, അത്തരം മതനിരപേക്ഷ രാജ്യം എന്ന ആശയവ്യാജേന ഓരോ വർഷവും നിരവധി പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭൗതിക പ്രകൃതിയുടെ ദുഷ്കരങ്ങളായ സങ്കീർണതകളാൽ ഈ പദ്ധതികളൊക്കെ നിരന്തരം വിഫലമായി തീർന്നിരിക്കുന്നു. സമാധാനത്തിനും മൈത്രിക്കും ആയുള്ള അവരുടെ പ്രയത്നങ്ങൾ പാഴായി പോകുന്നത് ദർശിക്കാനുള്ള നേത്രങ്ങൾ അവർക്കില്ല. നാം യഥാർത്ഥ സമാധാനം ആഗ്രഹിക്കുന്നു എങ്കിൽ പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിലാക്കുന്നതിനുള്ള പാത വിപുലമാക്കുകയും ശ്രീമദ് ഭാഗവതത്തിൽ വിശദമായി വർണ്ണിച്ചിരിക്കുന്ന ഭഗവാന്റെ നന്മ നിറഞ്ഞ കർമ്മ മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കുകയും വേണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി 2 ശ്ലോകങ്ങൾ കൂടി നമുക്ക് നോക്കാം. 17, 18. തസ്യ കർമ്മണ്യുദാരാണി പരീഗീതാനി സൂരിഭിഃ ബ്രൂഹിണാ ശ്രദ്ധദാനാനാം ലീലായാ ദദദക്കലഃ. തസ്യ കർമ്മണ്യുദാരാണി പരീഗീതാനി സൂരിഭിഃ ബ്രൂഹിണാ ശ്രദ്ധദാനാനാം ലീലായാ തദക്കലഃ. തസ്യ കർമ്മണ്യുദാരാണി പരീഗീതാനി സൂരിഭിഃ ബ്രൂഹിണാ ശ്രദ്ധദാനാനാം ലീലായാ ദദദക്കലഃ. ഹരേ കൃഷ്ണ. ബിനി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ കർമ്മണ്യുദാരാണി പരിഗീതാനി സുരഭിഃ ബ്രൂഹിണ ശ്രദ്ധദാനാനാം ലീലയാ ദദദകലഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്യ കർമ്മണ്യദാരാണി പരീഗീതാനി സൂരിഭിഃ ബ്രൂഹിണ ശ്രദ്ധദാനാനാം ലീലയാ ദദകലഃ. ഹരേ കൃഷ്ണ. രജനി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. തസ്യ കർമ്മണ്യദാരാണി പരിണീതാനി സൂര്യഭിഃ ബ്രൂഹിണാ ശ്രദ്ധദാനാനാം ലീലയാ ദദദകലഃ. ഹരേ കൃഷ്ണ. അനിത മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്യ കർമ്മണ്യുദാരാണി പരിഗീതാനി സൂരിഭിഃ ബ്രൂഹിണ ശ്രദ്ധദാനാനാം ലീലയാ ദദദകലഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്യ കർമ്മണ്യുദാരാണി പരിഗീതാനി സൂരിഭിഃ ബ്രൂഹിണ ശ്രദ്ധദാനാനാം ലീലയാ ദദദകലഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 17ാമത്തെ ശ്ലോകം. തസ്യ കർമ്മണ്യുദാരാണി പരീഗീതാനി സൂരിഭിഃ ബ്രൂഹീണഃ ശ്രദ്ധദാനാം ലീലായാ ദദദക്കലഃ. തസ്യ അദ്ദേഹത്തിന്റെ
കർമാണി അതീന്ദ്രിയ കർമ്മങ്ങൾ, ഉദാരണി മഹാനുഭാവനായ, പരിഗീതാനി വിസ്തൃതമായി വിതറുക, സൂര്യവിഹി മഹാത്മാക്കൾ, ബ്രൂഹി ദയവായി പറഞ്ഞാലും, നഹ ഞങ്ങൾക്ക്, ശ്രദ്ധദാനാനാം ആദരവോടെ സ്വീകരിക്കാൻ തയ്യാറായ, ലീലയാ ലീലകൾ, തതഹ ആഗമിച്ച, കലാഹ കലാ അവതാരങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. ഭഗവാന്റെ പ്രൗഢിയേറിയതും ഔദാര്യപൂർവവുമായ അത്ഭുത കർമ്മങ്ങളൊക്കെ നാരദനെ പോലെയുള്ള ശ്രേഷ്ഠ ജ്ഞാനികളായ ഋഷിവര്യന്മാർ ആലപിക്കുന്നു. നിരവധി വിഭിന്ന അവതാരങ്ങളിൽ ഭഗവാൻ നിർവഹിച്ച വീരസാഹസകൃത്യങ്ങളെ ശ്രവിക്കാൻ വ്യഗ്രരായിരിക്കുന്ന ഞങ്ങൾക്ക് ദയവായി അവയൊക്കെ വർണ്ണിച്ചു തന്നാലും. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. സിന്ധുറാണി മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചു മാതാജി. ഹരേ കൃഷ്ണ. അല്പജ്ഞാനികളായ ചിലർ അഭിപ്രായപ്പെടുന്നത് പോലെ ഒരു കാലത്തും ഭഗവാൻ നിഷ്ക്രിയൻ അഥവാ അലസനല്ല. ഭഗവാന്റെ പ്രവർത്തികളെല്ലാം പ്രൗഢിയേറിയതും ഉദാരവുമാണ്. ഭൗതികവും ആത്മീയവുമായ അദ്ദേഹത്തിന്റെ സർവ സൃഷ്ടികളും സർവ അതിശയകരവും സർവ വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളുന്നവയുമാണ്. മുക്താത്മാക്കളായ ശ്രീല, നാരദൻ, വ്യാസൻ, വാൽമീകി, ദേവലൻ, അസിതൻ, മാധവൻ, ശ്രീ ചൈതന്യൻ, രാമാനുജൻ, വിഷ്ണുസ്വാമി, നിംബർഗൻ, ശ്രീധരൻ, വിശ്വനാഥൻ, ബലദേവൻ, ഭക്തി വിനോദ, സിദ്ധാന്ത സരസ്വതി തുടങ്ങിയവരും മറ്റനേകം വിദ്വാൻമാരും മോക്ഷ ആത്മാക്കളും അവയൊക്കെ നന്നായി വർണ്ണിച്ചിട്ടുണ്ട്. ഇത് വായിക്കണോ പ്രഭുജി? ഈ പാരഗ്രാഫ് കൂടി വായിച്ചു. ആത്മീയവും ഭൗതികവുമായ ഈ സൃഷ്ടികളൊക്കെ സമ്പത്ത്, സൗന്ദര്യം, വിജ്ഞാനം എന്നിവയാൽ പൂർണ്ണമാണ്. എന്നാൽ ജ്ഞാനം, പരമാനന്ദം, സനാതനത്വം എന്നിവയാൽ പരിപൂർണമാകിയാൽ ആത്മീയ രാജ്യം അതീവ പ്രൗഢിയുള്ളതാകുന്നു. അവ ചലച്ചിത്രങ്ങളെ പോലെ ആത്മീയ രാജ്യത്തിന്റെ വൈകൃത പ്രതിച്ഛായകളായി അല്പസമയത്തേക്ക് കാണപ്പെടുന്നു. ഭൗതിക സൃഷ്ടികളെ ഇഷ്ടപ്പെടുന്ന, തെറ്റായ വസ്തുതകളിൽ ആകൃഷ്ടരാകുന്ന, മനോബലം കുറഞ്ഞ അല്പജ്ഞാനികളായ ജനങ്ങളെ അവ മോഹിതരാക്കുന്നു. യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് യാതൊരു അറിവുമില്ലാത്ത അത്തരം മൂഢജനങ്ങൾ മിഥ്യമായ ഭൗതിക ആവിഷ്കാരങ്ങളെ എല്ലാമായി കരുതി സ്വീകരിച്ച് അംഗീകരിക്കുന്നു. എന്നാൽ വ്യാസനെയും നാരദനെയും പോലുള്ള ഋഷിമാരാൽ നയിക്കപ്പെടുന്ന ഉന്നത വിവേകികൾ ഭഗവാന്റെ ശാശ്വത രാജ്യം അത്യാനന്ദവും അതിസംതൃപ്തിയുമുള്ളവയാണെന്നും അതിവിശാലവും നിത്യമായ പരമാനന്ദത്താലും ശാശ്വതമായ ജ്ഞാനത്താലും പരിപൂർണമാണെന്നും അറിയുന്നു. ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചോ അതീന്ദ്രിയ ധാമത്തെക്കുറിച്ചോ അജ്ഞരായവർക്ക് ഭഗവത് ധാമത്തിൽ അദ്ദേഹത്തിന്റെ സാമീപ്യത്താൽ ലഭ്യമാവുന്ന അതേ നിത്യാനന്ദത്തെ തന്റെ അവതാര ലീലകൾ മുഖേന ചിലപ്പോഴൊക്കെ ഭഗവാൻ നൽകി അനുഗ്രഹിക്കുന്നു. അത്തരം ലീലകളിലൂടെ ഭൗതിക ലോകത്തിലെ ബദ്ധാത്മാക്കളെ അദ്ദേഹം ആകർഷിക്കുന്നു. അത്തരം ബദ്ധാത്മാക്കളിൽ ചിലർ ഭൗതികേന്ദ്രിയങ്ങളുടെ മിഥ്യ ആസ്വാദനത്തിലും മറ്റു ചിലർ ആത്മീയ ലോകത്തിൽ ലഭ്യമായ നിത്യജീവിതത്തെ നിരാകരിക്കുന്നതിലും മുഴുകി കഴിയുന്നു. ഇങ്ങനെയുള്ള ബുദ്ധി കുറഞ്ഞ വ്യക്തികളെയാണ് കർമ്മികൾ അഥവാ ഫലോദിഷ്ട പ്രവർത്തകരെന്നും ജ്ഞാനികൾ അഥവാ വിരസ മാനസിക അനുമാനകർ എന്നും വിശേഷിപ്പിക്കുന്നത്. ഉന്മത്തങ്ങളായ ഭൗതിക പ്രവർത്തനങ്ങളിലോ ഊഹാപോഹങ്ങളിലോ ഏർപ്പെടാത്ത അതീന്ദ്രിയരായ സാത്വത അല്ലെങ്കിൽ ഭക്തർ എന്നറിയപ്പെടുന്നവർ മേൽപ്പറഞ്ഞ രണ്ട് വിഭാഗം മനുഷ്യർക്ക് മുകളിൽ വർത്തിക്കുന്നവരാണ്. ഒരു ഭക്തൻ നിയതമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് കാരണം അവന് കർമ്മികൾക്കും ജ്ഞാനികൾക്കും ലഭിക്കാത്ത അത്യുന്നതമായ ആത്മീയ ലാഭം കൈവരുന്നു. ഭൗതികവുമായ ലോകങ്ങളുടെ പരമനിയന്താവാകിയാൽ ഭഗവാന് അസംഖ്യം വിഭാഗങ്ങളിലായി വ്യത്യസ്തങ്ങളായ നിരവധി അവതാരങ്ങളുണ്ട്. ബ്രഹ്മൻ, രുദ്രൻ, മനു, പൃഥു, വ്യാസൻ തുടങ്ങിയ അവതാരങ്ങൾ ഭഗവാന്റെ ഭൗതിക ഗുണപരമായ അവതാരങ്ങളാകുന്നു. എന്നാൽ രാമൻ, നരസിംഹം, വരാഹം, വാമനൻ മുതലായ
അവതാരങ്ങൾ ഭഗവാന്റെ അതീന്ദ്രിയ അവതാരങ്ങളുമാകുന്നു. സർവ അവതാരങ്ങളുടെയും പ്രഭവ കേന്ദ്രം ശ്രീകൃഷ്ണ ഭഗവാനാകയാൽ ശ്രീകൃഷ്ണ ഭഗവാൻ സർവ കാരണങ്ങളുടെയും പരമകാരണമാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്ത ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. 18ാമത്തെ. അദാഗ്യാഹി ഹരേർധീമൻ അവതാര കഥാ ശുഭ ലീലാവിദദ സൗര്യമീ ലീലാവിദദസൗര്യാമീശ്വരസ്യാത്മമായയാ അദക്യാഹി ഹരേർധീമൻ അവതാര കഥാ ശുഭ ലീലാവിദദസൗര്യം ഈശ്വരസ്യാത്മമായയാ അദാക്യാഹി ഹരേർധീമൻ അവതാര കഥാ ശുഭ ലീലാവിദദസൗര്യാമീശ്വരസ്യാത്മമായയാ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ ചൊല്ലിക്കൊടുക്കും. അദാക്യാഹി ഹരേർധീമൻ അവതാര കഥാ ശുഭാഃ ലീലാവിദദഃ സ്വൈരം ഈശ്വരസ്യാത്മമായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിനി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. അദാഖ്യാഹി ഹരേർധീമൻ അവതാര കഥാ ശുഭാഃ ലീലാവിദദസൗര്യമീശ്വരസ്യാത്മമായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണ പ്രഭു മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അദാഖ്യാഹി ഹരേർധീമൻ അവതാര കഥാ ശുഭാഃ ലീലാവിദദഃ സ്വൈരം ഈശ്വരസ്യാത്മമായയാ. ഹരേ കൃഷ്ണ. അനിത മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഥാഖ്യാഹി ഹരേർധീമൻ അവതാര കഥാ ശുഭാഃ ലീലാവിദദസ്വൈര്യം ഈശ്വരസ്യാത്മമായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാഖ്യാഹി ഹരൻ ധീമൻ അവതാര കഥാ ശുഭഃ ലീലാവിദദസ്വൈര്യം ഈശ്വരസ്യാത്മമായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രജനി മാതാജി ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी. अथाख्याहि हरेर्धीमान् अवतार कथा शुभः लीला. हरे कृष्णा. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അദാഖ്യാഹി ഹരേർധീമൻ അവതാര കഥാ ശുഭഃ ലീലാവിദദസൗര്യമീശ്വരസ്യാത്മമായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 18ാം ശ്ലോകം. അദക്യാഹി ഹരേർധീമൻ അവതാര കഥാ ശുഭാഃ ലീലാവിദദസൗര്യമീശ്വരസ്യാത്മമായ. അതാ ആകയാൽ, ആഖ്യാഹി വിശദീകരിച്ചു തരിക, ഹരേ ഭഗവാന്റെ, ധീമൻ ഓ ഋഷിവര്യ, അവതാര അവതാരങ്ങൾ, കഥ കഥകൾ, ശുഭ മംഗളകരമായ, ലീല ലീലകൾ, വീരകൃത്യങ്ങൾ, വിദദഃ നിർവഹിച്ചു,
സൗര്യം വിഹാരങ്ങൾ ഈശ്വരസ്യ പരമനിയന്താവിന്റെ ആത്മമായ സ്വശക്തികൾ. വിവർത്തനം ഭാവാർത്ഥം എ സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. അല്ലയോ സൂതഗോസ്വാമി, പരമപുരുഷനായ ഭഗവാന്റെ ബഹുവിധങ്ങളായ അവതാരങ്ങളുടെ അതീന്ദ്രിയ ലീലകളെക്കുറിച്ച് അഥവാ വീര്യകൃത്യങ്ങളെക്കുറിച്ച് ദയവായി ഞങ്ങൾക്ക് വർണ്ണിച്ചു തന്നാലും. പരമനിയന്താവായ ഭഗവാന്റെ അവിണമുള്ള മംഗളകരമായ വീരസാഹസകൃത്യങ്ങളും ലീലകളും ഭഗവാന്റെ ആന്തരിക ശക്തികളാലാണ് നിർവഹിക്കപ്പെടുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. രജനി മാതാജി ഹരേ കൃഷ്ണ വായിച്ചോളൂ ഭാവാർത്ഥം. ഹരേ കൃഷ്ണ പ്രഭുജി. ഭാവാർത്ഥം: ഭൗതിക ലോകങ്ങളുടെ സൃഷ്ടി, സ്ഥിതി, സംഹാരങ്ങൾക്കായി പരമപുരുഷനായ പരമദിവ്യോത്തമ പുരുഷൻ സ്വയം അനേക സഹസ്ര അവതാരങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. മാത്രമല്ല, ആ അതീന്ദ്രിയ രൂപങ്ങളിൽ പ്രദർശിപ്പിച്ച സവിശേഷ വീരസാഹസ്യ കൃത്യങ്ങളെല്ലാം ശുഭകരങ്ങളാകുന്നു. അപകാരമുള്ള അതീന്ദ്രിയ കർമ്മങ്ങൾ അവതരിപ്പിച്ചപ്പോൾ സന്നിഹിതമായിരിക്കുന്നവർക്കും ആ അതീന്ദ്രിയ കർമ്മ കഥകൾ ശ്രവിച്ചവർക്കും നന്മയുണ്ടായി. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറയുന്നത്? കലിയുഗത്തിലെ പാപകർമ്മങ്ങളിൽ നിന്ന് മോചനം നേടുവാനായി നന്മ നിറഞ്ഞ ഭഗവത് മഹാത്മ്യങ്ങൾ ശ്രവിക്കാൻ താല്പര്യം കാട്ടാത്ത ആരുണ്ട് ഇവിടെ? അല്ലെ, ഭഗവാന്റെ ആ സത്കഥകൾ അല്ലെ, അതാണ് നമുക്ക് ഏറ്റവും ആനന്ദം ലഭിക്കുന്നത് അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു അല്ലെ, മച്ചിത്താമദ്ഗത അതാ ബോധയന്ത പരസ്പരം കഥയന്തശ മാംത്യ തുഷ്യന്തിച്ച രമന്തിയ. ഭഗവാന്റെ ആ സത്കഥകൾ അല്ലെ, അത് ഭക്തന്മാര് എപ്പോഴും ചർച്ച ചെയ്യുന്ന, അതിൽ ആനന്ദം കൊള്ളുന്നു അല്ലെ. അപ്പോ ഭക്തന്മാരെപ്പോഴും ഭഗവാന്റെ സത്കഥകള് കേൾക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ശ്രദ്ധ നൽകുന്നത് അല്ലെ. മറ്റുള്ള ഭൗതികമായിട്ടുള്ള ആൾക്കാരൊക്കെ ഇതിനോട് യാതൊരു താല്പര്യവും കാട്ടുന്നില്ല അല്ലെ. നമ്മൾ ഭഗവത്ഗീത തന്നെ പഠിച്ചു അല്ലെ. 4 തരത്തിലുള്ള ആൾക്കാർ: നമാൻ ദുഷ്കൃതിനാമൂഢ പ്രപത്തിന്റെ നരാധമമായ അപഹൃതജ്ഞാന ആസുരം ഭാവമാസ് അല്ലെ. നിരീശ്വരവാദികൾ, അവര് ഭഗവാനെയും ഭഗവാന്റെ സത്കഥകളെയും അല്ലെ, ശ്രീമദ് ഭാഗവതം ഭഗവത്ഗീത അതൊക്കെ അവര് നിന്ദിക്കുന്നു അല്ലെ. അതൊന്നും ഒരിക്കലും മനസ്സിലാക്കാനായിട്ട് അവര് പരിശ്രമിക്കുന്നില്ല അല്ലെ. പിന്നെ എന്താണ്, മൂഢന്മാര്, പിന്നെ നരാധമന്മാര് അല്ലെ, പിന്നെ മായയാലെ അപഹരിക്കപ്പെട്ടവർ, ഇവരൊന്നും ഒരിക്കലും ഭഗവാനെ കുറിച്ചോ ഭഗവാന്റെ സത്കഥകളോ ഒന്നും കേൾക്കാനോ അത് വായിക്കാനോ ഒന്നും പരിശ്രമിക്കുന്നില്ല അല്ലെ. അപ്പൊ ഈ യുഗത്തിന്റെ നമ്മൾ പഠിച്ചു അല്ലെ, പ്രായണ അല്പായുഷ സഭ്യ കലോസ്മിൻ യുഗജന. കലിയുഗം അത്യന്തം എന്താണ്, ദോഷങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. പിന്നെന്താണ്, നമ്മൾക്ക് പ്രായം കുറവാണ് അല്ലെ. എന്താണ്, ആ മന്ദാസുമന്ദമതി, നമ്മളൊക്കെ എന്താ ബുദ്ധി കുറഞ്ഞിട്ടുള്ളവരാണ് ശ്രീമദ് ഭാഗവതം പറയുന്നത്. അപ്പൊ ഈ കലിയുഗത്തില് ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അല്ലെ. നമ്മൾ പഠിച്ചു, വേദങ്ങളൊക്കെ പഠിക്കല് ഈ കലിയുഗത്തില് വളരെ പ്രയാസമാണ് അല്ലെ. എന്നാൽ അതിന്റെ ഒക്കെ സത്താണ് ഈ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഭഗവത് മഹാത്മ്യങ്ങള്
കേൾക്കാൻ താല്പര്യപ്പെടാത്ത ആരാണുള്ളത് എന്ന് പറയും അല്ലെ. നമുക്ക് ഇന്നത്തെ കാലത്ത് കാണാം ധാരാളം ആൾക്കാർ അതിൽ താല്പര്യമില്ലാത്ത ആൾക്കാരാണ് അല്ലെ. അവരൊക്കെ മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് എപ്പോഴും ശ്രദ്ധ ചെലുത്തുന്നു അല്ലെ. പിന്നീട് എന്താണ് ആ ലോക നേതാക്കന്മാരൊക്കെ അവരൊക്കെ പലതരത്തിലുള്ള ചർച്ചകളും അതൊക്കെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു അല്ലെ. എന്താണ് പ്രഭുപാദർ പറയും എന്താണ് ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് അവരൊക്കെ ചർച്ച ചെയ്യും. എന്നാലോ പിന്നീട് വീണ്ടും അവർ യുദ്ധങ്ങളൊക്കെ ചെയ്യും അല്ലെ. അപ്പോ അവരൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവാനാണ് എല്ലാറ്റിന്റെയും നേതാവ്. നമ്മൾ പഠിച്ചു 5ാമത്തെ അധ്യായത്തിലൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. ഭഗവാനാണ് എല്ലാറ്റിന്റെയും ഭോക്താവ്, എല്ലാറ്റിന്റെയും പരമാസ്വാദകൻ, എല്ലാറ്റിന്റെയും നേതാവ് ഭഗവാനാണ് അല്ലെ. എന്നാൽ അവരൊന്നും ആ ലോക നേതാക്കളൊന്നും അത് മനസ്സിലാക്കുന്നില്ല അല്ലെ. എൻ്റെ രാജ്യം അങ്ങനെയുള്ള ആ ചിന്താഗതിയിലാണ് അവര് പ്രവർത്തിക്കുന്നത് അല്ലെ. അതിന്റെ ഫലമായിട്ട് എന്താ അവരുടെ ആ സമാധാനത്തിനായുള്ള ചർച്ചകളും അതൊക്കെ എന്താ പാഴായി പോകുന്നത്. എന്താണ് ആ ഭഗവാനെ മുൻനിർത്തിക്കൊണ്ടൊന്നും ചെയ്യുന്നില്ല അല്ലെ. പിന്നീടോ അവരിങ്ങനെയുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും അവര് ശ്രദ്ധ തിരിക്കുന്നില്ല അല്ലെ. നമുക്ക് തന്നെ ഇവിടെയൊക്കെ കാണാൻ പറ്റും അല്ലെ. കലിയുഗത്തിൽ ഇപ്പോഴും എന്താണ് ഇതിനൊക്കെ ഈ ഭഗവാന്റെ കഥകൾ നടക്കുന്നതും അതിനോടൊന്നും അവർക്ക് താല്പര്യം ഉണ്ടാവില്ല അല്ലെ. എന്നാൽ മറ്റു പലതും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കാനും അത് കേൾക്കാനും ഒക്കെ എല്ലാവർക്കും വളരെ താല്പര്യമുണ്ടാവും. ഇവിടെ പറയുന്നു പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിലാക്കുന്നതിനുള്ള പാത വിപുലമാക്കി ശ്രീമദ് ഭാഗവത്തിൽ വിശദമായി വർണ്ണിച്ചിരിക്കുന്ന ഭഗവാന്റെ നന്മ നിറഞ്ഞ ധർമ്മ വീര്യ കർമ്മ മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കുകയും വേണം അല്ലെ. നമ്മള് ഭഗവാന്റെ ആ സത്കഥകൾ കേൾക്കുകയും അത് നമ്മൾക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ വേണം അല്ലെ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ ആ ഭക്തിത സേവനത്തിലെ 9 തരത്തിലുള്ള ഭക്തിത സേവനങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ അതിൽ ആദ്യമായിട്ട് എന്താ പറയുന്നത്? ശ്രവണം അല്ലെ. ഭഗവാനെ കുറിച്ച് കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് അല്ലെ. പിന്നെ രണ്ടാമത് കീർത്തനം അല്ലെ. അപ്പൊ ആദ്യം ശ്രവണമാണ്, ഭഗവാന്റെ സത്കഥകൾ കേൾക്കുക അല്ലെ. അതാണ് അംബരീഷ് മഹാരാജാവും 9 തരത്തിലുള്ള ഭക്തിത സേവനങ്ങളും ഒന്നായിട്ട് ചെയ്തിട്ടുള്ളതാണ് അംബരീഷ് മഹാരാജാവ് അല്ലെ. ആ അംബരീഷ് മഹാരാജാവിനെ കുറിച്ച് ശ്രീമദ് ഭാഗവത്തിലെ ശിവദേവ ഗോസ്വാമി പറയുന്നു, എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോ അതിനെ കുറിച്ചിട്ട് പറയുന്നു, സവൈമന കൃഷ്ണ പദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണന് കരോഹരേർ മന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത സദ്ഗതോദയേ. അപ്പോ അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും ഭഗവാന്റെ അല്ലെ പാദപങ്കജങ്ങളെ കുറിച്ച് ഓർക്കാനായിട്ട് മനസ്സെപ്പോഴും അതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചു. പിന്നെ വാചാംസി വൈകുണ്ഠ ഗുണാന്ന് പറഞ്ഞ ഭഗവാന്റെ ആ സത്കഥകൾ പറയാനായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ചു. പിന്നെയോ അദ്ദേഹത്തിന്റെ കൈകൾ കരോഹരേർ മന്ദിരമാർജനാദിഷു, കൈകളൊക്കെ ഭഗവാന്റെ ക്ഷേത്രങ്ങൾ വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, പൂജകൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിച്ചു. പിന്നെ പറയുന്നു വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനും കരോഹരേർ മന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത സത്കഥോദയം. കേൾക്കുന്നത് എന്ത് തന്നെ കേൾക്കുന്നുണ്ടോ അതൊക്കെ ഭഗവാന്റെ സത്കഥകളെ കുറിച്ചാണ് കേട്ടിട്ടുള്ളത്. അപ്പോ മറ്റുള്ളതൊന്നും അപ്പൊ നമ്മള് എന്താണ് നമ്മൾ പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കണം അല്ലെ, ഭഗവാന്റെ സത്കഥകളായിരിക്കണം. കേൾക്കുന്നതോ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ അല്ലെ. ധാരാളം കാര്യങ്ങൾ നമുക്ക് ഭഗവാനെ കുറിച്ചുണ്ട്. ശ്രീമദ് ഭാഗവത്തിൽ തന്നെ 18,000 ശ്ലോകങ്ങൾ ഉണ്ട് അല്ലെ. 18 ബുക്സ് ആയിട്ടുണ്ട്, 12 സ്കന്ധങ്ങളായിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ ഭഗവാന്റെയും ഭഗവാന്റെ പ്രിയ ഭക്തന്മാരുടെയും സത്കഥകളാണ് അല്ലെ. അപ്പൊ നിങ്ങൾക്ക് നെറ്റിലൊക്കെ അടിച്ചു നോക്കി കഴിഞ്ഞാൽ ശ്രീല പ്രഭുപാദരുടെയും മറ്റുള്ള ഉയർന്ന വൈഷ്ണവരുടെ ഒക്കെ ലെക്ചേഴ്സ് ഒക്കെ കേൾക്കാൻ സാധിക്കും. അപ്പൊ അതൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കുക അല്ലെ. പിന്നെ ഭഗവാന്റെ കീർത്തനങ്ങൾ, ആ കീർത്തനങ്ങൾ നമുക്ക് കേൾക്കാം. വൈഷ്ണവ ഗീതങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആചാര്യന്മാർ അവരൊക്കെ എഴുതിയിട്ടുള്ള, നേരത്തെ ആ പരമ്പരയെ കുറിച്ച് പറഞ്ഞാല് എന്താണ് വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ, ഭക്തി വിനോദ് ഠാക്കൂർ, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അല്ലെ, അങ്ങനെയുള്ള ആ നമ്മുടെ ആചാര്യന്മാർ, നരോത്തമദാസ് ഠാക്കൂർ, അവരൊക്കെ ധാരാളം വൈഷ്ണവ കീർത്തനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കേൾക്കുക. അതൊക്കെ അത്രയും അർത്ഥമുള്ളതാണ് അല്ലെ. എന്നാൽ ഇതൊന്നും കേൾക്കാൻ ഇന്നത്തെ തലമുറക്ക് സമയമില്ല അല്ലെ. അവര് എന്താണ് പലതരത്തിലുള്ള സിനിമാ പാട്ടുകളൊക്കെ കേൾക്കും അല്ലെ. പിന്നെ സിനിമകൾ കാണുന്നു അല്ലെ. അതിനെ കുറിച്ചിട്ട് ഇവിടെ എന്താ പറയുന്നത്, അവർക്കറിയാം
എന്താണ് ചലച്ചിത്രങ്ങളൊക്കെ അതൊക്കെ എന്താണ് ശരിയായിട്ടുള്ളതല്ല അല്ലെ, റിയൽ ആയിട്ടുള്ളതല്ല എന്ന് അറിയാം അല്ലെ. എന്നാല് അവര് അതൊക്കെ വിശ്വസിക്കുന്ന അല്ലെ. നമുക്ക് കാണാം ചില ആൾക്കാരൊക്കെ സിനിമയൊക്കെ കണ്ടിട്ട് കരയും അല്ലെ, അല്ലെ വീട്ടിലെ സീരിയലൊക്കെ വെച്ചിട്ട് അതൊക്കെ കണ്ടിട്ട് കരയും അല്ലെ. നമുക്കറിയാം അതൊരു നിഴലാണ് അല്ലെ, അത് റിയൽ അല്ല അല്ലെ, അത് എന്താണ് അങ്ങനെ അവതരിപ്പിക്കുന്ന അവര് പൈസക്ക് വേണ്ടിയിട്ട് അല്ലെ. എന്നാൽ നമ്മൾ അതിനെ വിശ്വസിക്കുന്നു, അതിൽ മുഴുകിയിട്ട് നമ്മൾ അതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മളും കരയുന്നു അല്ലെ. അപ്പോ ചില ഉയർന്ന ഭഗവാന്റെ ഭക്തന്മാരൊക്കെ പറയും എന്താണ്, നമുക്ക് ഇന്നത്തെ കാലത്ത് സങ്കടപ്പെടാനായിട്ട് യാതൊരു കാര്യമില്ല. പഴയ കാലത്തൊക്കെ പലതരത്തിലും ആൾക്കാർ കഷ്ടപ്പെട്ടിരുന്നു, അവർക്ക് ഭക്ഷണം ഇല്ലാതെ ആയിട്ട്. നമുക്ക് ഇന്ന് അതിന്റെ ഒന്നും പ്രശ്നമില്ല അല്ലെ, എല്ലാവർക്കും ജോലിയൊക്കെ ഉണ്ട്, നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ, ഈ പ്രസാദമൊക്കെ കഴിക്കാൻ കഴിയല്ലേ. പിന്നീട് പലതരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിച്ചു, രോഗങ്ങളൊക്കെ വന്നിട്ട് ഹോസ്പിറ്റലൊന്നും ഇല്ലാതായിട്ട് പഴയ കാലത്തിലൊക്കെ ബുദ്ധിമുട്ട്. എന്നാൽ ഇന്ന് ധാരാളം ഹോസ്പിറ്റലൊക്കെ ഉണ്ട്, എല്ലാറ്റിനും ചികിത്സയൊക്കെ ഉണ്ട് അല്ലെ. അങ്ങനെ ഓരോന്ന് നോക്കിയാലും പണത്തിന് ബുദ്ധിമുട്ടിയിരുന്നു പണ്ടത്തെ കാലത്തൊക്കെ. അപ്പൊ അതൊന്നും ഇന്ന് നമുക്കില്ല അല്ലെ. അപ്പൊ നമുക്ക് സങ്കടപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരുന്നതാ അല്ലെ. അപ്പോ അതിന്റെ ഫലമായിട്ട് എന്താണ്, നമുക്ക് കരയാനും അതിനൊന്നും ഒരു അവസരമില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ സീരിയലുകളൊക്കെ കണ്ടിട്ട് പ്രായമായവരൊക്കെ ഇങ്ങനെ കരയുന്നുണ്ടാവും. എന്താണ്, അവർക്ക് വേറെ സങ്കടപ്പെടാനായിട്ട് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലേ, അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കാൻ കഴിയുന്നു. അപ്പൊ അവർക്ക് സങ്കടങ്ങളില്ല ജീവിതത്തിൽ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്താണ്, അവർക്ക് കരയണം എന്തായാലും. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്താണ്, ഇങ്ങനെയുള്ള സീരിയലുകളും സിനിമകളൊക്കെ കണ്ടിട്ട് അതിൽ ആകൃഷ്ടരായിട്ട് കരയും അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു എന്താണ്, ചലച്ചിത്രങ്ങളെ പോലെ ആത്മീയ രാജ്യത്തിന്റെ വൈകൃത പ്രതിച്ഛായകളായി അല്പസമയത്തേക്ക് കാണപ്പെടുന്നു. ആത്മീയവും ഭൗതികമായി സൃഷ്ടികളെ സമ്പത്ത്, സൗന്ദര്യം, വിജ്ഞാനം എന്നിവയാൽ പൂർണ്ണമാണ്. എന്നാൽ ജ്ഞാനം, പരമാനന്ദം, സനാതത്വം എന്നിവയാൽ പരിപൂർണമാകിയാൽ ആത്മീയ രാജ്യം അതീവ പ്രൗഢിയുള്ളതാവുന്നു. അപ്പൊ ചലച്ചിത്രങ്ങളെ പോലെ ആത്മീയ രാജ്യത്തിന്റെ വൈകൃത പ്രതിച്ഛായകളായി അല്പസമയത്തേക്ക് കാണപ്പെടുന്നു. ഭൗതിക സൃഷ്ടികളെ ഇഷ്ടപ്പെടുന്ന തെറ്റായ വസ്തുക്കൾ ആകർഷ്ടരാകുന്ന മനോബലം കുറഞ്ഞ അല്പജ്ഞാനികളെ ജനങ്ങളെ അവ മോഹിതരാക്കുന്നു. യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് യാതൊരു അറിവുമില്ലാത്ത അത്തരം മൂഢജനങ്ങൾ മിഥ്യയായ ഭൗതിക ആവിഷ്കാരങ്ങളെ എല്ലാമായി കരുതി സ്വീകരിച്ച് അംഗീകരിച്ചിരിക്കുന്നു അല്ലെ. നമ്മൾ പഠിച്ചു ഈ ആത്മീയ ലോകത്തിന്റെ ഒരു പതിപ്പാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അത് സത്യമാണെന്ന് വിചാരിച്ചിട്ട് അതിൽ ആകൃഷ്ടരായിട്ട് അവരെപ്പോഴും അതിനായിട്ട് പ്രയത്നിക്കുന്നു അല്ലെ. നമ്മൾ മുന്നത്തെ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞു അല്ലെ, ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മള് ഈ ശരീരം നശിക്കുന്നതാണ് അല്ലെ. എന്നാൽ നമ്മൾ ആത്മീയമായിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അതാണ് നമുക്ക് ശാശ്വതമായിട്ട് എപ്പോഴും നമ്മുടെ ആത്മാവിന്റെ കൂടെ വരുന്നത് അല്ലെ. നമ്മൾ അജാമിളന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലേ, അജാമിളൻ എന്താണ് ഭഗവാന്റെ തിരുനാമം അല്ലെ, അങ്ങനെ നാമ ആഭാസമായിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിലും ഭഗവാൻ സംരക്ഷിച്ചു അല്ലെ. അപ്പോ ഭഗവാനെ സംബന്ധിക്കുന്നതൊക്കെ അതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ള അല്ലെ. എന്നാലും നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കാണുന്നതൊക്കെ അത് താൽക്കാലത്തേക്കുള്ളതാണ് അല്ലെ, ശാശ്വതമായിട്ടുള്ളതല്ല അല്ലെ. മായയല്ല, അത് ഭൗതിക ലോകം ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ് അല്ലെ. എന്നാൽ അത് മിഥ്യയല്ല, മിഥ്യയാണെന്നാണ് പല ആൾക്കാരും പറയും. ഇത് മിഥ്യയാണ്, ജഗത് മിഥ്യ എന്ന് പറയും അല്ല. മിഥ്യയല്ല, ഭഗവാന്റെ തന്നെ ശക്തി വിശേഷണമാണ് ഭൗതിക പ്രകൃതി അല്ലെ. അപ്പോ അത് ശാശ്വതമായിട്ടുള്ളതല്ല അല്ലെ, തൽക്കാലത്തേക്കുള്ളതാണ്. അപ്പോ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്താണ്, നമുക്ക് ആത്മീയമായിട്ടുള്ള യഥാർത്ഥ ആനന്ദം എവിടെ നിന്ന് കിട്ടുക, ഭഗവാനെ സംഭവിച്ച അല്ലെ, ഭഗവാന്റെ സത്കഥകൾ കേൾക്കുക, ഭഗവാനെ കുറിച്ച് ഓർക്കുക, അതൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആത്മീയമായിട്ടുള്ള ആനന്ദം ലഭിക്കുക അല്ലെ. അതില് അംബരീഷ് മഹാരാജാവിന്റെ കാര്യത്തിൽ എല്ലാം അംബരീഷ് മഹാരാജാവിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ. അതിൽ പറയുന്നു അംബരീഷ് മഹാരാജാവിന്റെ കണ്ണുകൾ ഭഗവാന്റെ രൂപം ദർശിക്കുന്നതിനായിട്ട് മുകുന്ദ ലിംഗാലയ ദർശനോദൃശു തദ്വൃത്യ ഗാത്ര സ്പർശേംഗ സംഗമ ഗ്രാണം ച തത്പാദ സരോജ സൗരഭം ശ്രീമത് തുളസി രസനം തദർപ്പിത. അദ്ദേഹത്തിന്റെ കണ്ണുകൾ എപ്പോഴും ഭഗവാന്റെ രൂപം ദർശിക്കുന്നതിനായിട്ട് ഉപയോഗിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ ശരീരം ഭക്തന്മാരെ സ്പർശിക്കുന്നതിനും, പിന്നെ അദ്ദേഹത്തിന്റെ മൂക്ക് ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ടുള്ള താമര ഇതളുകൾ വാസനിക്കുന്നതിനായിട്ട് ഉപയോഗിച്ചു. അപ്പൊ അങ്ങനെ എല്ലാ തരത്തിലും ഭഗവാന്റെ സേവനത്തിൽ. പിന്നെ അദ്ദേഹത്തിന്റെ നാവ് ഭഗവാന്റെ പ്രസാദം രുചിക്കുന്നതിന്, ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചിട്ടുള്ള തുളസി രുചിക്കുന്നതിന് അതിനൊക്കെ ഉപയോഗിച്ചു. പിന്നെ പറയുന്നു പാദോ ഹരേ ക്ഷേത്ര പദാനുസർപ്പണോ ശിരോ ഋഷികേശ പദാഭിവന്ദനോ. അദ്ദേഹത്തിന്റെ പാദങ്ങൾ ഭഗവാന്റെ ക്ഷേത്രങ്ങൾ പരിക്രമം ചെയ്യാനായിട്ട് ഉപയോഗിച്ചു. പിന്നെ
അദ്ദേഹത്തിന്റെ ശിരസ് ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുന്നതിനായിട്ട് ഉപയോഗിച്ചു. കാമം ച ദാസ്യേന അത് കാമകാമി യഥോത്തമ ശ്ലോകജനേഷ സഖ്യം. എന്താണ് അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളൊക്കെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളായിരുന്നില്ല, ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം എന്നുള്ള ആഗ്രഹങ്ങളായിരുന്നു അല്ലെ. അതാണ് നമ്മുടെ യഥാർത്ഥ ആഗ്രഹം. അന്യാഭിലാഷിത ശൂന്യം എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ള ആഗ്രഹങ്ങൾ വെച്ചിട്ടായിരിക്കരുത് ഭഗവാനെ സേവനങ്ങളൊക്കെ ചെയ്യേണ്ടത് അല്ലെ. യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാത്തതാണ്. ആ ഒരു ആഗ്രഹം മാത്രം, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം, അത് മാത്രമേ നമുക്ക് ആഗ്രഹമായിട്ടുള്ളൂ അല്ലെ. അതാണ് നമ്മൾ പഠിച്ചു, നമ്മുടെ യഥാർത്ഥ പൊസിഷൻ എന്ന് പറയുന്നത് ഭഗവാന്റെ സേവകൻ എന്നുള്ളതാണ് അല്ലെ. അപ്പോൾ അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അപ്പൊ അംബരീഷ് മഹാരാജാവ് അങ്ങനെ എല്ലാ തരത്തിലും ഭക്തിയുത സേവനങ്ങൾ ചെയ്തു. അപ്പൊ പറയുന്നത് നമ്മൾ ആദ്യം കേൾക്കണം എന്നാണ് അല്ലെ. അതിനാണ് നമുക്ക് 2 ചെവികൾ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ കൂടുതൽ കേൾക്കണം എന്ന് പറയും അല്ലെ, പിന്നീട് ശ്രവണം, കീർത്തനം, പിന്നീട് പറയുക അല്ലെ ഭഗവാനെ കുറിച്ചിട്ട്. അപ്പൊ ഇവിടെ 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാന്റെ പ്രൗഢിയേറിയതും ഔദാര്യപൂർവമായ അത്ഭുത കർമ്മങ്ങളൊക്കെ നാരദനെ പോലുള്ള ശ്രേഷ്ഠ ജ്ഞാനികളായ ഋഷിവര്യന്മാർ ആലപിക്കുന്നു. നിരവധി വിഭിന്ന അവതാരങ്ങളിൽ ഭഗവാൻ നിർവഹിച്ച വീര സാഹസ കൃത്യങ്ങളെ ശ്രവിക്കാൻ വ്യഗ്രരായിരിക്കുന്ന ഞങ്ങൾക്ക് ദയവായി അവയൊക്കെ വർണ്ണിച്ചു തന്നാലും. അപ്പൊ ഇവിടെ ശൗനകാദി ഋഷികള് സുതഗോസ്വാമിയോട് പറയുന്നത് ഭഗവാന്റെ ലീലകളെ കുറിച്ചിട്ട് വർണ്ണിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ലീലകൾ കേൾക്കാൻ താല്പര്യമുണ്ട്, അത് വർണ്ണിച്ചു തരാനായിട്ട് പറയുന്നല്ലേ. ഭഗവാൻ അനേകം അവതാരങ്ങൾ ഉണ്ടല്ലേ, അപ്പൊ അതിനെ കുറിച്ചിട്ടൊക്കെ വിവരിക്കാനായിട്ട് പറയുന്നു. പിന്നീട് 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അല്ലയോ സൂതഗോസ്വാമി, പരമപുരുഷനായ ഭഗവാന്റെ ബഹുവിധങ്ങളായ അവതാരങ്ങളുടെ അതീന്ദ്രിയ ലീലകളെ കുറിച്ച് അഥവാ വീരകൃത്യങ്ങളെ കുറിച്ച് ദയവായി ഞങ്ങൾക്ക് വർണ്ണിച്ചു തന്നാലും. പരമമായ നിയന്താവായ ഭഗവാന്റെ ഔവണ്ണമുള്ള മംഗളകരമായ വീരസാഹസ കൃത്യങ്ങളും ലീലകളും ഭഗവാന്റെ ആന്തരിക ശക്തികളാലാണ് നിർവഹിക്കപ്പെടുന്നത്. അപ്പോ ഭഗവാന്റെ ലീലകൾ അല്ലെ, അത് അത്രയും കൂടുതലാണ്. ആ ശ്രീമദ് ഭാഗവതം മുഴുവനായിട്ടും ഭഗവാന്റെ ലീലകളാണ്. പ്രത്യേകിച്ചും ദശമസ്കന്ധം മുഴുവൻ ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചല്ലേ. ആ ശുകദേവ ഗോസ്വാമി ഭഗവാനെ കുറിച്ച് ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ പരീക്ഷിത് മഹാരാജാവ് കൂടുതൽ ആകാംക്ഷയോടെ അത് കേട്ടു, കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹിച്ചു അല്ലെ. അതുകൊണ്ടാണ് ഈ ദശമസ്കന്ധം ഇത്രയും വലുതായതെന്ന് പറയുന്നു. മറ്റുള്ള അധ്യായങ്ങളൊക്കെ സ്കന്ധങ്ങളും അധ്യായങ്ങളൊക്കെ വളരെ ചെറുതാണ് അല്ലെ, കുറച്ച് അധ്യായങ്ങളേ ഉള്ളൂ. എന്നാൽ ഈ 10ാമത്തെ സ്കന്ധം എന്ന് പറയുന്നത് 90ഓളം അധ്യായങ്ങളുള്ള വലിയൊരു ഗ്രന്ഥമാണ് അല്ലെ. 3 പാർട്ടായിട്ടാണ് നമ്മൾ ദശമസ്കന്ധം തന്നെയുള്ളത്. അപ്പോൾ ഭഗവാനെ കുറിച്ച് ഓരോരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ പരീക്ഷിത് മഹാരാജാവ് കൂടുതൽ ആവേശത്തോടെ ചോദിക്കുകയുണ്ടായി ശുകദേവ ഗോസ്വാമി, പിന്നീട് എന്താണ് സംഭവിച്ചത്? 6 മാസം കഴിഞ്ഞപ്പോഴെന്ത് സംഭവിച്ചു? 1 വയസ്സ് കഴിഞ്ഞപ്പോഴെന്ത് സംഭവിച്ചു? ഓരോരോ അസുരന്മാര് വന്ന് അതിനുശേഷം എന്ത് സംഭവിച്ചു? അങ്ങനെ ഓരോരോ ഭഗവാന്റെ ലീലകളെ കുറിച്ചും ശുകദേവ ഗോസ്വാമിയുടെ പരീക്ഷിത് മഹാരാജാവ് ആരായുകയുണ്ടായി. അപ്പോൾ ആ പരീക്ഷിത് മഹാരാജാവിന്റെ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ, ഭഗവാന്റെ ആ സത്കഥകൾ ലീലകൾ കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഇത്രയും കൂടുതലായിട്ട് വർണ്ണിച്ചിട്ടുള്ള ഒരു ശുകദേവ ഗോസ്വാമി. അപ്പൊ നമ്മള് ഭഗവാന്റെ ലീലകളെ കുറിച്ചും അതൊക്കെ നമ്മൾ കേൾക്കാനായിട്ട് കൂടുതൽ സമയം മാറ്റിവെക്കണം അല്ലെ. നമുക്ക് 18,000 ശ്ലോകങ്ങളുണ്ട് ശ്രീമദ് ഭാഗവതത്തില്. അപ്പോ ആ 18,000 ശ്ലോകങ്ങളും നമ്മൾ ഓരോ ശ്ലോകങ്ങളും ഒരു ദിവസം പഠിക്കുകയാണെങ്കിൽ കുറെ വർഷങ്ങൾ വേണ്ടി വരും അല്ലെ, 50ഓളം വർഷങ്ങളൊക്കെ വേണ്ടി വരും. അപ്പൊ നമ്മൾ എത്രമാത്രം നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് വായിച്ചു നോക്കാനും കേൾക്കാനും ഒക്കെ സാധിക്കുമോ, അപ്പൊ അത്രയും നമ്മൾ കൂടുതൽ വായിക്കും അല്ലെ. അപ്പൊ നമുക്ക് എപ്പോഴാണ് പരീക്ഷിത് മഹാരാജാവിന് 7 ദിവസം ഉണ്ടായി, അതുകൊണ്ടാണ് സപ്താഹം ഉണ്ടായി അല്ലെ, 7 ദിവസം. അപ്പോ നമുക്ക് എത്ര അടുത്ത നിമിഷം ഉണ്ടോ എന്ന് നമുക്കറിയില്ല അല്ലെ. അപ്പൊ നമ്മൾ എത്രയും വേഗം കൂടുതൽ വായിക്കുക, ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ ഈ സത്കഥകളൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് വായിച്ചു മനസ്സിലാക്കാനൊക്കെ സാധിക്കണമെന്ന് പ്രാർത്ഥിക്കും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാന്റെ സത്കഥകളെ കുറിച്ചിട്ടും ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചും ആ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളൊക്കെ കുറിച്ചൊക്കെ വർണ്ണിച്ചു തരുവാനായിട്ട് ഇവിടെ സൂത ഗോസ്വാമിയോട് ശൗനകാദി ഋഷികളും ആഗ്രഹിക്കുന്നു. അവരോട് പറയുന്നു, സൂത ഗോസ്വാമിയോട് പറയുന്നു, അതൊക്കെ ഞങ്ങൾക്ക് കേൾക്കാനായിട്ട് ആഗ്രഹമുണ്ട്, വിവരിച്ചു തന്നാലും എന്ന് പറയുന്നു. അപ്പോ ഇവിടെ 6 ചോദ്യങ്ങളിൽ 5ാമത്തെ ചോദ്യം അല്ലെ, ഭഗവാന്റെ ലീലകളെ കുറിച്ച് അറിയാനായിട്ട് പറഞ്ഞു. ഇനി അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഭഗവാൻ
ഇവിടെ നിന്നും ലീലകൾ അവസാനിച്ച് വൃന്ദാവനത്തിലേക്ക് പോയപ്പോഴേ ധർമ്മം എവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളതെന്ന് ചോദിക്കുന്നത്. അപ്പൊ ഈ ഒന്നാമത്തെ അധ്യായത്തിൽ അങ്ങനെ 6 ചോദ്യങ്ങളാണുള്ളത്. അപ്പൊ ഭഗവാന് അനേകം അവതാരങ്ങളുണ്ട് അല്ലെ. അതിനെക്കുറിച്ചൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളതാണ് ദശാവതാരങ്ങൾ അല്ലെ. അപ്പോ അതിനെ കുറിച്ചിട്ടൊക്കെ ജയദേവ ഗോസ്വാമി വളരെ വിശദമായിട്ട് ദശാവതാര കീർത്തനത്തില് പാടിയിട്ടുണ്ട് അല്ലെ. അപ്പോ ആ 10 അവതാരങ്ങള് അദ്ദേഹത്തിന് ജയദേവ ഗോസ്വാമിക്ക് ഇഷ്ടമുള്ള 10 അവതാരങ്ങളെ കുറിച്ചാണ് വർണ്ണിച്ചിട്ടുള്ളത് അല്ലെ. ഭഗവാൻ അങ്ങനെ ആയിരക്കണക്കിന് അവതാരങ്ങളുണ്ട് അല്ലെ. കടലിലെ തിരമാലകൾ പോലെയാണ് ഭഗവാന്റെ ആ അവതാരങ്ങൾ എന്ന് പറയുന്നത് അല്ലെ. അത്രയും അവതാരങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഇനി സൂത ഗോസ്വാമി വിവരിക്കുന്നുണ്ട്. നമുക്ക് 2-ാമത്തെ അധ്യായത്തിലും 2-ാമത്തെ സ്കന്ധത്തിലും 3-ാമത്തെ സ്കന്ധത്തിലും ഒക്കെ ആയിട്ട് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം അല്ലെ. ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ 10-ാമത്തെ സ്കന്ധത്തിലൊക്കെ പറയുന്നത് നമുക്ക് പടിപടിയായിട്ട് അതൊക്കെ മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദ കി ജയ്. ശ്രീമദ് ഭാഗവതം കി ജയ്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ഇന്നടുത്ത ഭാഗങ്ങളിൽ സംശയങ്ങൾ ഉണ്ടെങ്കിൽ അൺമ്യൂട്ട് ചെയ്ത് ചോദിക്കും.